എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സഹായം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെന്നും ലിസ്റ്റിൽപ്പെടാത്ത നിരവധി പേർ രോഗബാധിതരായി നിലവിലുണ്ടെന്നും സാമൂഹ്യ പ്രവർത്തക ദയാഭായ് കേരളത്തിൽ മനുഷ്യത്വം മരിച്ചെന്നും അതിന് ഉദാഹരണമാണ് അടുത്ത കാലത്ത് നടന്ന കൊലപാതകങ്ങളെന്നും ദയാഭായ് പറഞ്ഞു. നിലവിൽ കേരളത്തിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ തീർന്നുവെന്ന് കാണിക്കാനാണ് തൽപരകക്ഷികളുടെ ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നതെന്നും ദുരിതം അനുഭവിക്കുന്നവരെ നേരിട്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ കണ്ടപ്പോഴാണ് വിഷയത്തിന്റെ ആഴം മനസ്സിലായെന്നും ദയാബായി പറഞ്ഞു. ദുരിതം ബാധിച്ച പ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. നിലവിൽ അവരുടെ ജീവിതം വളരെ ദുരിതപൂർണമാണ്. എത്ര പേർക്കാണ് ദുരിതം ബാധിച്ചതെന്ന യഥാർത്ഥ കണക്ക് ലഭ്യമല്ലെന്നും ലിസ്റ്റിൽപ്പെടാത്ത കൂടുതൽ പേർ നിലവിൽ ഉണ്ടെന്നും അവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അവർ പറഞ്ഞു. സമീപപ്രദേശങ്ങളെയും ദുരിതമേഖലയായി ഉൾപ്പെടുത്തണം. സുപ്രീംകോടതി മുമ്പ് വിധിച്ച നഷ്ടപരിഹാരം അധികൃതർ ഇതുവരെ നൽകിയിട്ടില്ല. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവർ നിലപാടുകൾ മാറ്റുന്നത് മനസ്സിലാകുന്നില്ലെന്നും അവർ പറഞ്ഞു. അധപ്പതിച്ചെന്നല്ല, ഈ മാനുഷിക ഗുണം സീറോ ആയിപ്പോയി. ഐ മീൻ എന്തൊക്കെയാ സ്വാർത്ഥതയാണോ, ഈ നമ്മുടെ കൺസ്യൂമർ കൾച്ചറാണോ, ആ പവറിനുള്ള ക്രേസ് ആണോ, എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ ആ കാസർഗോഡെ കൊലപാതകം പോലും കേട്ടപ്പം ഐ കാണ്ട് ഇമാജിൻ, ഇച്ചിരിയെങ്കിലും മനുഷ്യത്വം ഇത്രയും 10-ഉം 18-ഉം തവണ ഒരു മനുഷ്യനെ വിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എൻഡോസൾഫാൻ സമരമുഖത്ത് പ്രവർത്തിക്കുവാൻ ധാരാളം തടസ്സം നേരിട്ടെന്നും ആരുമില്ലാത്തവരുടെ ഉന്നമനമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്നും മൃതദേഹത്തിന്റെ കൂടെ സെൽഫി എടുക്കുന്ന സംസ്കാരമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആദിവാസികൾ നേരിടുന്ന ദുരിതങ്ങളുടെ മൂലകാരണം ഭരണകൂടത്തിന്റെ അവഗണനയും സ്ഥാപിത താൽപര്യക്കാരുടെ ചൂഷണമാണെന്നും കൃഷിയിൽ ആധ്യാത്മിക പുലർത്തി മണ്ണിനെയും പ്രകൃതിയെയും ആദരവുള്ള ജീവിതത്തിൽ നന്മ നിലനിർത്തുന്ന സമൂഹത്തെയാണ് സൃഷ്ടിക്കപ്പെടേണ്ടതെന്നും അവർ പറഞ്ഞു. ജയ്ഹിന്ദ് ന്യൂസ്, ബഹ്റിൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ്